എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ. കടലിൽ ഉല്ലാസയാത്ര നടത്തിയ ആഡംബര ഹൗസ് ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടിച്ചെടുത്തു. അഴീക്കോട് നിന്ന് ഇന്ന് രാവിലെ പുറപ്പെട്ട ഏങ്ങണ്ടിയൂർ സ്വദേശി നാരായണദാസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഓസ്ട്രിച്ച് ക്രൂയിസ് എന്നു പേരുള്ള ഇരുനില ഉല്ലാസ നൗകയാണ് അനുമതി പത്രമോ രേഖകളോ ഇല്ലാതെ കടലിലൂടെ സഞ്ചരിച്ചത്. ചേറ്റുവ അഴിമുഖത്തിന് വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ശക്തമായ തിരയിടയിൽ ആടിയുലഞ്ഞ് അപകടകരമായ രീതിയിൽ കടലിലൂടെ നീങ്ങിയ ഉല്ലാസ നൗകയെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് പെട്രോൾ ബോട്ട് സംഘം തടയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അഴീക്കോട് പോർട്ട് കൺസർവേറ്ററുടെ അനുമതിയോ അഴീക്കോട് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ അധികാരികളുടെ അറിവോ സമ്മതപത്രമോ ഇല്ലാതെയാണ് നൗക യാത്ര നടത്തിയതെന്ന് കണ്ടെത്തി. കടലിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തമല്ലാത്തതും ഉൾനാടൻ ജലാശയങ്ങളിൽ ഉപയോഗിക്കാവുന്നതുമായ കെട്ടുവള്ളം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സാറ്റലൈറ്റ് നിരീക്ഷണ ക്യാമറയിലും പതിഞ്ഞിരുന്നു. സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ED ലിസിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത ബോട്ടിന് പിഴ ചുമത്തി ഉടമയ്ക്ക് വിട്ടു നൽകി. മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിങ്ങിലെ ഉദ്യോഗസ്ഥരായ ER ഷിനിൽകുമാർ, VA പ്രശാന്ത് കുമാർ, VM ഷൈബു, സീ റെസ്ക്യൂ ഗാർഡുമാരായ ഷെഫീഖ്, പ്രമോദ്, ബോട്ട്സ് റാങ്ക് റഷീദ്, ഡ്രൈവർ KM അഷ്റഫ് എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കുമെന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ KV സുഗന്ധകുമാരി അറിയിച്ചു.